कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त नामिने। नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് 18ാമത്തെ മന്ത്രല്ലേ നമ്മുടെ ക്വസ്റ്റ്യൻസ്. മാതാജിക്ക് വയ്യാണ്ട് തോന്നുന്നു അല്ലേ? ശരിയായിട്ടില്ല മാതാജി. ഇപ്പോഴും ശബ്ദത്തിന് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലോ കേൾക്കുമ്പോ. സൗണ്ട് ശരിയായിട്ടില്ല. ശരിയായിട്ടില്ല അല്ലേ? ഓ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 18ാമത്തെ മന്ത്രാണെന്ന് നമ്മള് ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിലല്ലേ? ഇട്ടിട്ടുണ്ടാവില്ലല്ലേ? ഇല്ല, കണ്ടില്ലല്ലോ. 17 കിട്ടിയിട്ടില്ലല്ലോ മാതാജി. 17 ഇല്ലല്ലോ. രണ്ടിടാം. ഞാൻ മന്ത്രം എടുക്കാം. ശരീരം ഓം ക്രതോ സ്മരം സ്മര ക്രതം സ്മര കഴിഞ്ഞല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഗ്നേന സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുപുരാണമേനോ ഭൂയിഷ്ഠേമ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അഗ്നേനയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജു പുരാണമേനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നേനയ സുപധാമായേ അസ്മാൻ വിശ്വാനി ദേവ വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ, ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അഗ്നേനയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യ സ്മജൂഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നേനയ സുപധാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. ഇവിടെ പറഞ്ഞ അഗ്നേനയ സുപധാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നാമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. നമ്മൾ പറഞ്ഞു 17, 18 മന്ത്രം പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു അല്ലെ? സ്വയംഭുമനുവിന്റെ പ്രാർത്ഥനയാണ്, ഭഗവാനോടുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. അതിൽ 17ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത് ഇന്നലെ? മരണസമയത്തുള്ള പ്രാർത്ഥന.
മരണസമയത്ത് എന്താണ് പ്രാർത്ഥിച്ചത്? മരണസമയത്ത് എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അതായത് മരണസമയത്ത് ഞാൻ ചെയ്ത കൃത്യങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രത്തില് 17ാമത്തെ മന്ത്രത്തില് പ്രാർത്ഥിച്ചത് അല്ലെ. ഞാൻ ചെയ്ത കൃത്യങ്ങള് മരണസമയത്ത് എന്തൊക്കെയാണ് ഞാൻ ഭഗവാന് വേണ്ടി ചെയ്തത് അത് മുഴുവൻ ഓർക്കണം എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിച്ചത് അല്ലെ. ചെയ്ത കൃത്യങ്ങൾ ഓർക്കണം എന്നാണ് 17ാമത്തെ മന്ത്രത്തിൽ പ്രാർത്ഥിച്ചത്. 18ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? 18ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് പല ജന്മങ്ങളിലായിട്ട് കഴിഞ്ഞു പോയ കാലങ്ങളിൽ നമ്മൾ എന്താ ചെയ്തെന്ന് ആർക്കറിയാൻ സാധിക്കുന്നത്? ഭഗവാനാണ് അറിയുന്നല്ലേ. നമുക്ക് പോലും അറിയില്ല എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ അത് എന്ത് ചെയ്യാൻ? നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കിയിട്ട് നമുക്ക് പുരോഗതിയിൽ തടസ്സം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് 18ാമത്തെ മന്ത്രം. അതായത് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയാവുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സമുണ്ടാകാതിരിക്കട്ടെ. ഇവിടെ പ്രാർത്ഥിക്കുന്നത് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര എന്നാണ് പറയുന്നത് അല്ലെ. സർവശക്തൻ ശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയാവുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മ ഫലങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോ എന്താണ് പറയുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയാവുന്ന അങ്ങ് എന്ത് ചെയ്യണം? പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, ഞാൻ അങ്ങയെ പ്രാപിക്കുന്നു. തക്കവണ്ണം ശരിയായ മാർഗത്തിൽ പ്രാപിക്കാനായിട്ട് ശരിയായ മാർഗത്തിൽ എന്നെ നയിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുള്ളത് അത് നല്ലതുപോലെ അറിയാവുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് എന്റെ പുരോഗതിയിൽ തടസ്സമുണ്ടാകാതിരിക്കട്ടെ. അപ്പൊ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ ചെയ്ത കൃത്യങ്ങൾ ഓർക്കാൻ പറഞ്ഞു. ഇതിൽ പറയുന്നതാണ് കഴിഞ്ഞ ജന്മങ്ങളില് ഞാൻ എന്തെല്ലാമാണോ ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ മനസ്സിലാക്കുന്ന ഭഗവാൻ ആ പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ച് നമ്മുടെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് അനുഗ്രഹിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അത് നല്ലതുപോലെ അറിയാവുന്ന ഭഗവാൻ ആ പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് നമ്മുടെ പുരോഗതിയിൽ തടസ്സം ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ അനുഗ്രഹിക്കണം എന്നാണ് നമ്മള് ഈ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. അതാണ് പറയുന്നത്. അപ്പം അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഇപ്പോൾ ഞാൻ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്? ഹരേ കൃഷ്ണ. നമുക്ക് എങ്ങനെ മനസ്സിലായത്? എന്താണ് പറയുന്നത് ഇവിടെ? നമ്മുടെ പൂർവ്വ കർമ്മ ഫലങ്ങളിൽ നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിപ്പിക്കും. എന്തിനാണത്? എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ
ഭഗവാന്റെ കാൽക്കളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. അതെ. നമ്മളെ മാർഗത്തില് നമ്മൾ ചെയ്ത പാപങ്ങളില് പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപങ്ങള്, ആ പാപങ്ങള് നന്നായിട്ട് അറിയുന്നത് ആർക്ക് മാത്രമാണ്? ഭഗവാന് മാത്രമാണ്. അറിയുന്നില്ല. കാരണം നമ്മള് ശരീരം മാറുമ്പോ നമ്മൾ ഓർമ്മയൊക്കെ പോകും. പക്ഷെ ഭഗവാൻ അത് അറിയാം. അപ്പൊ അതുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, അത് അറിയുന്നത് കൊണ്ട് അപൂർവ പാപ കർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഇവിടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചും ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക, ഭഗവാന് സ്വയം സമർപ്പിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടും എന്ത് ചെയ്യാം? ഭക്തന് പരിപൂർണ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് കടക്കാവുന്നതാണ്. അങ്ങനെ പുരോഗതി നേടാനായിട്ട് സാധിക്കും. ആത്മാർപ്പണം ചെയ്ത് ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ ചുട്ടരിച്ചു കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നു. അപ്പൊ ഭഗവാനോട് എങ്ങനെയാ പറയണത്? അഗ്നിയെ പോലെ തേജസ്വിയായ ഭഗവാനെ എന്നാണ് പറഞ്ഞത് അല്ലെ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര എന്ന് പറയാൻ കാരണം എന്താണ്? ആത്മാർപ്പണം ചെയ്ത് ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാന് ചുട്ടരിക്കാൻ കഴിയുന്നത് കൊണ്ട്, ആത്മാർപ്പണം ചെയ്തിട്ടുള്ള ഭക്തന്റെ എല്ലാ പാപങ്ങളെയും ചുട്ടരിക്കാൻ കഴിയുന്നത് കൊണ്ട് ഭഗവാന് ഇവിടെ എന്താണ് പറയുന്നത്? അഗ്നി എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നി എന്താണ്? എല്ലാം ചുട്ടരിച്ച് കളയുന്നതാണ്. പക്ഷെ അഗ്നി ഒരിക്കലും എന്താകുന്നില്ല? സ്വയം അശുദ്ധമാകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനോട് അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. കാരണം ആത്മാർപ്പണം ചെയ്തിരിക്കുന്ന ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ ചുട്ടരിച്ച് കളയാൻ കഴിയും. അതുകൊണ്ട് ബ്രഹ്മജ്യോതിസ് ഭഗവാന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിന്റെ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങള് അല്ലെങ്കിൽ കർമ്മകാണ്ഡം അതെവിടെയാണ്? ഏറ്റവും താഴ്ത്തു വരുന്നതാണ് അതിലെ ഫലത്തിന്റെ കർമ്മങ്ങള് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കർമ്മകാണ്ഡം, അത് ഏറ്റവും താഴ്ന്ന ഒന്നാണ്. പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം സർവേശ്വരത്വമാണ്. ഏറ്റവും യഥാർത്ഥത്തിലുള്ള അല്ലെങ്കിൽ ആത്യന്തികമായിട്ടുള്ള ഭാവം ഏതാണ്? സർവേശ്വരത്വം, ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരും. വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളതിൽ നിന്ന് അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന എന്തായിട്ട് മാറാണ്? വികർമ്മം. വേദശാസ്ത്രങ്ങളിൽ നിന്ന് കുറച്ച് മാറിക്കഴിഞ്ഞാൽ അതെന്താണ്? അത് നമ്മൾ ചെയ്യുന്നത് വികർമ്മമായിട്ട് മാറും. ശാസ്ത്രത്തിൽ പ്രകാരം അല്ലാതെയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടുവാൻ സാധിക്കൂ, മറ്റു രൂപങ്ങളിൽ ഇരുന്നുകൊണ്ട് സാധ്യമല്ല. ആത്മസാക്ഷാത്കാരം നേടാൻ നമുക്ക് ഏതിലൂടെ മാത്രമേ സാധിക്കുള്ളൂ? മനുഷ്യ ശരീരത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. മറ്റുള്ള ശരീരങ്ങളിൽ നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. 84 ലക്ഷം ജീവികളിൽ വെച്ച് ബ്രഹ്മ സംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശയമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. അപ്പോ ഈ 84 ലക്ഷം ജീവഗണങ്ങളില് നമുക്ക് ഏതിലൂടെ മാത്രമാണ് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്? മനുഷ്യ ജീവിതത്തിന് മാത്രമേ നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിദിക്ഷ, ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇപ്പോ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെ പറയുന്നത്? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിദിക്ഷ, ക്ഷമ, സമ്പൂർണ്ണ, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം, ഇതെല്ലാം ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മസംസ്കാരം നേടിയിട്ടുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ?
ആത്മജ്ഞാനത്തിന് അർഹത നേടാൻ സാധിക്കുള്ളൂ. അപ്പൊ ബ്രഹ്മ സംസ്കാരം നേടിയവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സത്യം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചതായിരിക്കും, ക്ഷമയുണ്ടായിരിക്കും, സാരല്യം ഉണ്ടായിരിക്കും. അതായത് സാരല്യം എന്ന് വെച്ചാൽ എന്താ പറയാ നമുക്ക്, ലാളിത്യം അല്ലെ, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ പൂർണ്ണമായ വിശ്വാസം, ഇതെല്ലാം ബ്രഹ്മ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു. അപ്പൊ തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു. അപ്പൊ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കും. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ, അപ്പൊ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ബ്രാഹ്മണ ജന്മത്തിൽ ഇപ്പൊ എന്താ പറയാ ജന്മം എടുത്തു, പിന്നെ അത് കേട്ടത് ബ്രാഹ്മണൻ തീരാനുള്ള സാധ്യത ഉള്ളവർക്ക്, അതായത് ഉദാത്തമായ പൈതൃകത്തിന്റെ അഹങ്കാരത്തിൽ ഉണ്ടായിട്ട് കൊണ്ട് മാത്രമാവില്ല അതിനുള്ള എന്ത് വേണം, ബ്രാഹ്മണന്റെ പുത്രനായിട്ട് പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യത ഉളവാക്കുന്നു. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് ഒരു വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ. പക്ഷെ പൈതൃകം കൊണ്ട് മാത്രമെല്ലാം ആയില്ല, അതിന്റെ യോഗ്യതകൾ അയാൾ എന്ത് ചെയ്യണം, സ്വയം സമ്പാദിക്കണം. അങ്ങനെ തന്നെ ബ്രാഹ്മണന്റെ പുത്രൻ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വേണം, അതിന്റെ പരിശ്രമം അയാള് ശ്രമിക്കണം. അല്ലാതെ നമ്മള് എന്ത് ചെയ്യാൻ പാടില്ല, കാര്യമില്ല അല്ലെ, സ്വയം പരിശ്രമിക്കണം അയാൾ. അത്തരം പൈതൃകം മാത്രമായില്ല ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾ സ്വയം സമ്പാദിക്കുക തന്നെ വേണം. അപ്പോ അതിനുള്ള യോഗ്യതകള് അയാൾ സ്വയം സമ്പാദിക്കണം. തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. അപ്പോ തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുക, ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുക, അങ്ങനെ ചെയ്യുന്നവൻ എന്താണ്, ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പാന്താവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. ഇപ്പൊ ബ്രാഹ്മണന്റെ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുന്ന ശരിയായ ഒരു ബ്രാഹ്മണനായി തീരാനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യും. അതായത് നമ്മള് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമ്മളൊന്നും പരിശ്രമിക്കുന്നില്ല. അങ്ങനെ പരിശ്രമിക്കാതെ വരുമ്പോ അവൻ എന്താണ്, താഴ്ന്നു വരാണ്. കാരണം ഒരു ബ്രാഹ്മണനായി ജന്മം എടുത്താൽ മാത്രം പോരാ, കാരണം എന്ത് വേണം, അതിന് വേണ്ട യോഗ്യതകൾ സ്വയം സമ്പാദിക്കണം. അത് ചെയ്യാത്ത പക്ഷം അവർക്ക് എന്ത് സംഭവിക്കാണ്, അധപതനം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അവൻ മനുഷ്യജീവിയായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. അപ്പൊ ഒരു മനുഷ്യജീവിയായിട്ട് പിറന്നത് എന്തിനാണോ അതിന്റെ ലക്ഷ്യം പരാജയപ്പെടും. ഭഗവത്ഗീത 6-ാം അധ്യായം 41-42 ശ്ലോകങ്ങളില് ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗ ഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം ലഭിക്കുന്നു. ഭഗവത്ഗീത 6:41-42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാനായിട്ട് പിന്നെയും അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നമുക്കറിയാവുന്നതാണ്. കാരണം അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കാണ്, അവര് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ അവർക്ക് പിന്നെയും അവസരം ലഭിക്കുകയാണ്. എന്താണ്, നല്ല കുടുംബങ്ങളിൽ ജന്മം എടുത്തുകൊണ്ട് ധനികരായ കുടുംബങ്ങളിൽ വൈശ്യരുടെ കുടുംബങ്ങളിലൊക്കെ പിറന്ന് തന്റെ പിഴ തിരുത്തുവാനായിട്ടുള്ള അവസരം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ആത്മജ്ഞാനം ചെയ്ത് അതിൽ മാർഗത്തിൽ വീഴ്ച പറ്റിയവർക്ക് വീണ്ടും അടുത്ത ജന്മത്തിൽ അവർക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ അതിന് അനുയോജ്യമായ കുടുംബങ്ങളിലായിരിക്കും അവർക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. മായാമോഹിതനായി ആ അവസരങ്ങൾ ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അപ്പൊ മായാമോഹിതനായിട്ട് ആ അവസരം ഒരാൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാലോ സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോകുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസരം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ അത് പ്രയോജനപ്പെടുത്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്,
മനുഷ്യജന്മം പാഴായി പോവുകയാണ് ചെയ്യുന്നത്. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കും. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും. എങ്ങനെയാണ് അപ്പൊ ഈ നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക്, അപ്പൊ കാമ്യകർമ്മങ്ങളാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് മോചനം കിട്ടി ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാർപ്പണം ചെയ്യുന്നതോടുകൂടി അയാൾ പൂർണ്ണനായിട്ട് തീരും. അപ്പൊ കുറെ ജന്മങ്ങൾ നമുക്ക് എടുക്കാം. ആ ജന്മത്തിലൂടെ അയാൾക്ക് എന്ത് സംഭവിക്കണം? ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ, ഈശ്വരന് സർവ ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? പൂർണ്ണനായി തീരാനായിട്ട് ആ വ്യക്തിക്ക് കഴിയും. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യാൻ സാധിക്കും. അപ്പോ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാല്, ഭക്തിയോഗത്തിലൂടെ ഭക്തി മാർഗത്തിലൂടെ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് എന്താണ്? എല്ലാ ഘട്ടങ്ങളെയും ഒറ്റയടിക്ക് തരണം ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് കഴിയും. എല്ലാം ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് കഴിയും. ഭഗവത്ഗീത 18:66 പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങളിൽ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യുക. ഭഗവാൻ 18-ാം അധ്യായം 66-ാം ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. അതായത് ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അവരുടെ എന്താ പറയുന്നത്, എല്ലാ പാപകർമ്മങ്ങളും വരെ മോചിപ്പിക്കുമെന്ന് പറയുന്നുണ്ട് അല്ലെ. ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അവരുടെ യോഗക്ഷേമ പ്രവർത്തനങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും കർമ്മഫലങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. കർമ്മകാണ്ഡത്തിൽ വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. അപ്പൊ കർമ്മകാണ്ഡത്തില് വളരെ പാപകർമ്മങ്ങളുണ്ട്, ജ്ഞാനകാണ്ഡത്തിലാണെങ്കിലോ പാപകർമ്മങ്ങള് ചുരുക്കമാണ്. ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനെ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പൊ ഭക്തി മാർഗത്തിലൂടെ നീങ്ങിക്കഴിഞ്ഞാൽ എന്താണ്? ഒട്ടും നമുക്ക് ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം നമുക്ക് ഒട്ടും ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഭഗവത് ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു. ഒരു ഭഗവത് ഭക്തന് ഭഗവാന്റെ ഗുണങ്ങൾ കിട്ടുന്നവർ, അതായത് ആ ഭക്തന് നല്ല ഗുണങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം ഭക്തൻ ഭഗവാനെ കുറിച്ചല്ലാതെ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ചിന്തിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ്? ആ ഭക്തൻ ചെയ്യുന്നതെല്ലാം നല്ല നല്ല പ്രവർത്തികളായിരിക്കില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കും എല്ലാം പ്രവർത്തിക്കുന്നത്. ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് വരുന്നില്ല? പാപകർമ്മങ്ങളൊന്നും വരുന്നില്ല. നല്ല ഗുണങ്ങൾ തന്നെ ലഭ്യമാക്കാൻ സാധിക്കും. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തതെങ്കിലും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭ്യമാകുന്നു. അപ്പൊ ഒരു വ്യക്തി ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തെങ്കിൽ തന്നെയും എന്താണ്? ആ വ്യക്തിയുടെ കർമ്മം കൊണ്ട്, പ്രവർത്തികൾ കൊണ്ട് ആ വ്യക്തിക്ക് എന്താണ്? യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ഒരു ബ്രാഹ്മണന്റെ യോഗ്യതയിലേക്ക് ഉയരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തനെ ശരിയായ മാർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതിനുള്ള വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുവാൻ കഴിയും. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് കഴിയും. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്റെ ആത്മാർത്ഥ ഭക്തനെ ശരിയായ മാർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് ആ ഭക്തന് കഴിയും. നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് കഴിയില്ല. സർവശക്തനായ എല്ലാവരുടെ ഹൃദയത്തിലും ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് ആ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും.
ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്വപാതമൂലം ഭജിത പ്രിയസ്യ ത്യക്ത്യാനുഭാവസ്യ ഹരി പരേശ വികർമ്മ യച്ചോത്പതിതം കഥാചിത് തുനോതി സർവം ഹൃദി സന്നിവിഷ്ടം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നെങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തന്മാരില് അത്രത്തോളം കൃപയുള്ളവരാണ് ഭഗവാൻ. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും ഭഗവാൻ എന്താണ്? അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കും. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. ഭഗവാനാണ് വിഷമം അല്ലെ. ഭക്തന്മാര് എന്താണ്? വികർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാലും വേദവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അവരുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട്, ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവരെ ആ കർമ്മങ്ങളിൽ നിന്ന് വിലക്കും. കാരണം എന്തുകൊണ്ടാണ്? ഭക്തന്മാര് ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന് എന്തില് പറയുന്നുണ്ട്? ഭാഗവതത്തില് പറയുന്നുണ്ട്. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റുകൾ തിരുത്താൻ പ്രാർത്ഥിക്കുകയാണ്. ഈ മന്ത്രത്തിൽ എന്താ പ്രാർത്ഥിക്കുന്നത്? തന്റെ തെറ്റുകൾ തിരുത്താനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. അപ്പൊ ഭഗവാനെ സമർപ്പിക്കുന്നത് കൊണ്ട്, സർവ്വതും ഭഗവാനെ സമർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എന്ത് സാധിക്കും? എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ഭഗവാനെ സർവ്വതും അർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെ ഏറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കാണ് അല്ലെ. അപ്പൊ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആകാണ് ചെയ്യുന്നത്. ഈശ്വരൻ 2 രീതിയിലാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ തരുന്നത്. അപ്പൊ 2 തരത്തിലാണ് ഈ നിർദ്ദേശങ്ങൾ ഭഗവാൻ തരുന്നത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേന. ഋഷികള്, വേദങ്ങള്, ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒന്നാമത്തെ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത്. മറ്റൊരു രീതി ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നമുക്ക് എന്താണ്? നേരിട്ട് നൽകുന്ന രീതിയാണ് രണ്ടാമത്തത്. ഒന്നാമത്തത് നിർദ്ദേശങ്ങളിലൂടെ ആത്മീയ ഗുരുക്കന്മാര് മുഖേന, ഋഷിമാര് മുഖേന അല്ലെങ്കിൽ വേദശാസ്ത്രങ്ങൾ മുഖേന എന്നാണ് ഒരു രീതി. രണ്ടാമത്തത് ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുന്നതാണ് രണ്ടാമത്തെ രീതി. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഇതൊക്കെ അറിയുമ്പോൾ എന്താണ്? ആ ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണം. ഭഗവാന്റെ സംരക്ഷണം അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ തീരുമാനിക്കാം അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നുവെന്ന്. അപ്പോ ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത് ഒരു ഗുരുവിന്റെ രൂപത്തിലാണ്, ഗുരുവിലൂടെയാണ് നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിച്ചു കഴിഞ്ഞാല്, അയാൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയാം? ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ തീരുമാനിക്കാൻ പറ്റും അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നതും എല്ലാം എന്താണ്? പവിത്രമായിട്ടുള്ള കർമ്മങ്ങളാണ്. താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാ ജീവജാലങ്ങളും ആയതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാണ് ഭഗവാൻ. അതുപോലെ തന്നെ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? എന്തുകൊണ്ടാണ്? ഈശ്വര കഥകൾ കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹം ഇല്ലാതാവുകയും ഈശ്വരനിലെ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അപ്പൊ ഈശ്വരന്റെ കഥകൾ കേൾപ്പിക്കും തോറും എന്താ സംഭവിക്കുന്നത്?
അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായി തീരുന്നു. ഈ ഒരു നിലവാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ബ്രാഹ്മണന്റെ യോഗ്യത അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ ഗുണങ്ങൾ ലഭിച്ചവനായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രകൃതിയുടെ താഴ്ന്ന തരം ഗുണങ്ങൾ, അതായത് രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുകയും ചെയ്യും. അപ്പൊ ഈ ബ്രാഹ്മണന്റെ ഗുണങ്ങൾ, അതായത് സാത്വിക ഗുണങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ നിന്ന് എന്തില്ലാതാകും? തമോ ഗുണം ഇല്ലാതാവുകയും ചെയ്യുന്നു. ഭഗവാന്റെയും മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. അപ്പൊ ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിത്തീരുന്നു. അപ്പൊ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും നിർത്തിയിരും. അത് കഴിയുമ്പോൾ ആ വ്യക്തി ആരായിട്ട് മാറും? പരിശുദ്ധ ഭക്തനായിട്ട് മാറുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഇതാണ് എന്തിൽ പറയുന്നത്? ഈശോപനിഷത്തിലെ 18ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. മെയിൻ ആയിട്ട് ഇതിൽ പറയുന്നത് എന്താണ് പറയുന്നത്? നമ്മൾ പ്രാർത്ഥന, ഭഗവാനോടുള്ള പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥിക്കുന്നത്? നമ്മൾ കർമ്മഫലങ്ങള് മോചിപ്പിക്കാം. അതെ, പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന അങ്ങ് അതിൽ നിന്ന് നമുക്ക് എന്ത് തരണം എന്ന് പറയുന്നത്? രക്ഷപ്പെടുന്നത്, മോചിപ്പിക്കണം എന്നാ പറയുന്നത് അല്ലെ. നല്ല അറിയുന്ന അങ്ങ് പാപകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും. എങ്ങനെ? ഒരു അഗ്നിയെ പോലെ അത് എരിച്ചു കളയാനാണ് പറയുന്നത് അല്ലെ. അഗ്നിയെ പോലെ എരിപ്പിച്ച് കളയാനായിട്ട്. കാരണം അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ അഗ്നി എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ പൂർവ്വജന്മങ്ങളില് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പാപകർമ്മങ്ങളും പാപകർമ്മങ്ങള് വ്യക്തമായിട്ട് അറിയാവുന്ന അങ്ങ് എന്ത് ചെയ്യണം? ഒരു അഗ്നിയെ പോലെ എന്ത് ചെയ്യാ? നമ്മളെ കർമ്മത്തിന്റെ പൂർവ്വകർമ്മ ഫലങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കണം. അഗ്നിയെ പോലെ അത് എരിച്ചു കളയാനാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ അങ്ങനെ എന്ത് ചെയ്യണം? ഭഗവാന്റെ പ്രാപിക്കാനുള്ള അല്ലെങ്കിൽ പുരോഗതിയിൽ, ആത്മീയ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. അപ്പൊ നമ്മളെ പാപകർമ്മ ഫലങ്ങളുടെ മുൻജന്മ പാപകർമ്മ ഫലങ്ങളുടെ മുൻജന്മ പാപകർമ്മങ്ങളിലെ പൂർവ്വ പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുക. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിയുടെ പുരോഗതിയിലെ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ അനുഗ്രഹിക്കാനാണ് ഇതില് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഇത് അഗ്നിയെ പോലെ ഇല്ലാതാക്കി തന്നെ എരിച്ചു കളയാൻ വേണ്ടിയിട്ടാണ്, ചുട്ടെരിച്ച് ചാമ്പലാക്കാനായിട്ട് സാധിക്കണം, അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളെ പൂർവ്വപാപ കർമ്മങ്ങള് അതിന്റെ ഫലങ്ങളെ ഒരു അഗ്നിയെ പോലെ ഇല്ലാതാക്കണം എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. മുന്നത്തില് ചെയ്ത കൃത്യങ്ങൾ ഓർക്കാൻ പറയുന്നു. ഇതില് പറയണ നമ്മൾ പൂർവ്വപാപ കർമ്മം, നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അത് നല്ലതുപോലെ അറിയാവുന്ന അങ്ങ് നമ്മുടെ പൂർവ്വപാപ കർമ്മ ഫലങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഇതില് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായത് മന്ത്രം? മനസ്സിലായി. ക്വസ്റ്റ്യൻസ് നോക്കുമ്പോ നമുക്ക് പറഞ്ഞു പോകാം. അപ്പൊ ആദ്യം തന്നെ 18ാമത്തെ നോക്കാം. പതിനെട്ടാമത്തെ മന്ത്രം എന്താ പറയുന്നത്? അപ്പൊ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നല്ലപോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ അതായത് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര എന്ന് പറയണം അല്ലെ. അങ്ങനെയാണ് ഭഗവാനെ നമസ്കരിച്ച് പറയുന്നത്. സാഷ്ടാംഗം വീണ് പറയുന്നത് എന്താണ്? ശരിയായ മാർഗത്തിൽ എന്നെ നയിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുള്ളതെന്ന് ആർക്കാണ് അറിയാൻ സാധിക്കുന്നത്? നല്ല പോലെ അറിയാൻ സാധിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ എന്നെ പൂർവ്വ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് എന്റെ പുരോഗതിയില് തടസ്സം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ്? എന്തുകൊണ്ട്? ഭഗവാനെ. ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാത്തിനെയും ചുട്ടരിച്ച് ശാമ്പലാക്കുന്നതിനുള്ള കഴിവുള്ളത് കൊണ്ടാണ് സർവേശ്വരനായ അദ്ദേഹത്തെ അഗ്നി എന്ന് സംബോധന ചെയ്തിട്ടുള്ളത്. ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പാപങ്ങളെ ചുട്ടരിച്ച് കളയാൻ സാധിക്കുന്നത് കൊണ്ട് ഭഗവാനെ അഗ്നി എന്ന് സംബോധന ചെയ്തിട്ടുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്?
സാക്ഷാത്കാരല്ല, ബ്രഹ്മസംസ്കാരല്ലേ? ബ്രഹ്മസംസ്കാരം കേട്ടോ. ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ അതായത് ക്ഷേമം. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം, ഇവയെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങൾ. ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീത 6:41-42 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ചപ്പെട്ടവരായ യോഗഭക്തന്മാർക്ക് ഉത്തമ ബ്രാഹ്മണ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്തുവാൻ പിന്നെയും അവസരം നൽകപ്പെടുന്നു എന്നാണ്. അതായത് നമുക്ക് വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് നമ്മൾ ആ ചെയ്തതിന്റെ ഫലം നമുക്ക് പുണ്യകർമ്മങ്ങൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എന്താണ് ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കും. അപ്പൊ നമുക്ക് ധനാഠ്യരുടെ കുടുംബങ്ങളിൽ, വൈഷ്ണവരുടെ കുടുംബത്തിലൊക്കെ ജന്മം എടുത്തുകൊണ്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കും അല്ലെ? ഇതാണ് അതിൽ പറയുന്നത്. ഭാഗവത 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഹരിപരേശ വികർമ്മയച്ചോ പരിതം കദാചിത് ദുനോതി സർവം ഹൃദി സന്നിവിഷ്ടം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ അത്രത്തോളം കൃപാമയനാണ്. ഭക്തനെ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും വേദവിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നുവെങ്കിൽ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടവരാണല്ലേ. അപ്പൊ ഭക്തന്മാര് ചിലപ്പോ വിരുദ്ധമായിട്ടുള്ള വേദശാസ്ത്രത്തിൽ പറയുന്നതിന് വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്താൽ പോലും ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? ആ ഭക്തനെ വിലക്കും. കാരണം ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ഭാഗവതത്തിൽ പറയുന്നത്. ഭഗവാൻ 2 രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നത് എങ്ങനെയാണ്? ഈശ്വരൻ 2 രീതിയിലാണ് മാർഗനിർദ്ദേശം നൽകുന്നത്. ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. മറ്റൊരു രീതി ഭക്തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുക എന്നതാണ്. ഇപ്രകാരം ഭക്തൻ വേദജ്ഞനായി തീരുകയും എല്ലാവിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ 2 തരത്തിലാണ് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത്. ഒന്ന് ഋഷികൾ കൂടെ, വേദങ്ങളിലൂടെ, ആത്മീയ ഗുരുക്കന്മാരിലൂടെ. ഒരു രീതി ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ നേരിട്ട് നമുക്ക് തരുന്നത് അല്ലെ. ഈ 2 രീതിയിലൂടെയാണ് നമുക്ക് നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ തരുന്നത്. സംശയമുണ്ടോ ഈ 18-ാമത്തെ മന്ത്രത്തില്? ഇല്ല. 17-ാമത്തെ നമുക്കൊന്ന് 17-ാമത്തെ നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല. അത് നോക്കാം. അപ്പൊ നമുക്ക് മന്ത്രം 17 വിശദമാക്കാം. മന്ത്രം 17-ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഇവിടെ ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർക്കണം, മരണസമയത്ത് അത് ഓർക്കണം എന്നാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. 17-ാമത്തെ മന്ത്രത്തില്. ഭഗവത്ഗീത 2:20 എന്താ പറയുന്നത്? ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, നേരെ മറിച്ച് ഭൗതിക ശരീരത്തിനാണ് കൃത്യമായ രൂപമില്ലാത്തത്. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം അത് കൈക്കൊള്ളുന്നു. അധികം അറിവില്ലാത്ത മൂഢന്മാർ തെറ്റായി ധരിച്ചിട്ടുള്ളതുപോലെ ഒരു ജീവിയും ആദ്യം രൂപമില്ലാത്തതായി ഇരുന്നിട്ടില്ല. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിനു ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. ഈ മന്ത്രത്തിൽ 20-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണ? ഭഗവത്ഗീതയിൽ 2:20 പറഞ്ഞ അതിന്റെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല. അത് ശ്ലോകത്തിൽ നോക്കിയിട്ട് അതും കൂടെ എഴുതട്ടെ. ഭഗവത്ഗീതയിൽ 20-ാമത്തിൽ എന്താ പറയണെന്നും കൂടിയിട്ട് അതിൽ നോട്ട് ചെയ്യാം. ശ്ലോകം എന്താ പറയുന്നത്? ഭഗവത്ഗീതയിലെ 20-ാമത്തെ ശ്ലോകം ഏതാണെന്ന് ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? നാജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണ ഹന്യതേ ഹന്യമാനേ ശരീരം. അതാണ് 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അജന നിത്യനും പ്രാചീനമാണ്. ശരീരം നശിക്കുന്നു, അതിന് ജനന മരണങ്ങളില്ലാണ്. അപ്പൊ അതിന്റെ വ്യക്തിത്വം അതിന് നശിക്കുന്നില്ല, ആത്മാവിന്റെ വ്യക്തിത്വം നശിക്കുന്നില്ല എന്നുള്ളതാണ് അതില് പറയുന്നത്.
പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ 9 പ്രക്രിയകൾ ഏതൊക്കെയാണ്? ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകള്. സ്മരണം അല്ല, ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം. സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം. 8:6 പറയുന്നത് എന്താണ്? ഭഗവത്ഗീത 8:6 പറയുന്നത് എന്താണ്? 8:6 6ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? പഠിച്ചല്ലോ. യം യം വ്യാപിസ്മരൻ ഭാവം ത്യജത്യന്തേ കളയവൻ തം തമേവൈതി ഭാവിത. അതായത് എന്താണ് പറഞ്ഞത്? നമ്മള് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത് ചിന്തയുടെ ആ ഭാവം. നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ശരീരം വെടിയുന്ന സമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? അപ്പൊ മരണശേഷം നമ്മൾ എന്താണ്? അതാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലെ? ആ ശരീരമായിരിക്കും നമുക്ക് ചിന്തിക്കുന്ന അതനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത് എന്നാണ് 8:6 പറയുന്നത്. ഭാഗവതം 2:1-5 പരീക്ഷിത് മഹാരാജാവ് ചോദ്യം എന്തായിരുന്നു? എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവ്വജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണം. അതായത് പരീക്ഷിത് മഹാരാജ് ചോദിക്കുന്ന ഇതാണ്. എന്താണ് ചോദിക്കുന്നത്? ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണെന്ന് ചോദിക്കുന്നു. അതിന് കൊടുക്കുന്ന ഉത്തരാണ് അത്. ഉത്തരം രണ്ടും നോക്കാം. ചോദ്യം എന്തായിരുന്നു? തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പൊ പറയുന്നതാണ് എന്താണ്? കഥകൾ കേൾക്കുക, ഭഗവാന്റെ ഭഗവാൻ ഈശ്വരോപരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേജത ഭയം. ഈശോപനിഷത്തിലൂടെ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? എന്താണ് പറയുന്നത്? ഇതിലിപ്പോ ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ട രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇതിൽ മനസ്സിലാക്കുന്നത് അതാണല്ലോ. തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികൾ ഏർപ്പെടുത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്താൻ, അങ്ങനെ ഭഗവത് പ്രീതികരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. മനസ്സിലായി? ചില ക്വസ്റ്റ്യൻ ആൻസർ ഇത്ര ഉള്ളതിൽ. അപ്പൊ 17 ഇതിൽ ഓരോ മന്ത്രം എന്താന്നുള്ളത്